കണ്ണൂർ എയർഗൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രോസ്മാൻ്റെ SNR 3x7 ആ റിവോൾവറിനെ പറ്റിയുള്ളൊരു വീഡിയോ ലാസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം നമ്മൾ പുതിയൊരു ഗണ്ണുകൂടി നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ബെറേറ്റ കമ്പനിയുടെ 84FS 92FS നമ്മൾ ഓൾറെഡി വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് 84FS എന്നൊരു ഗൺ ബ്ലോ ബാക്ക് BB ഗണ്ണിനെ കുറിച്ചാണ് നമ്മളിന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് നോക്കാം ഈ ഗണ്ണിൻ്റെ പ്രധാന പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിനായിട്ട് ചില സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ വീഡിയോയിലേക്ക് നമുക്കൊന്ന് അങ്ങോട്ടേക്ക് നീങ്ങാം. ഇതാണ് ബെറേറ്റ 84FS. ലൈറ്റ് ഒരു 700 ഗ്രാം മാത്രം വെയിറ്റുള്ള ഒരു ഏറ്റവും പുതിയ ഒരു വെർഷനാണ് 84FS. BB മാത്രമാണ് നമുക്കിതിൽ ഉപയോഗിക്കാൻ പറ്റുക. എ ടൈം 17 BB ഉപയോഗിക്കാം. മാത്രമല്ല 420 ഫീറ്റ് പെർ സെക്കൻഡ് ബ്ലോ ബാക്ക് ഫെസിലിറ്റിയോടുകൂടി പ്രവർത്തിക്കുവാനുള്ള ശക്തി കൂടി ഈ ഗണ്ണിനുണ്ട്. ഇതിൻ്റെ സേഫ്റ്റിയൊക്കെ വരുന്നത് ഇതിൻ്റെ വലത്ത് സൈഡിൽ ഈ ഒരു മോഡലാണ്. ഇതിപ്പോൾ സേഫ്റ്റിയിലാണുള്ളത്. ഫയറിംഗ് മോഡിലേക്ക് വരുമ്പോൾ ഇത് പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം, ഇത് ഏത് സൈഡിൽ നമുക്ക് സേഫ്റ്റി ഉപയോഗിക്കാൻ പറ്റും. റൈറ്റ് സൈഡിൽ നിന്നും ഈ പറഞ്ഞ പോലെ സേഫ്റ്റി ഉപയോഗിക്കാം, ലെഫ്റ്റ് സൈഡിൽ നിന്നും സേഫ്റ്റി ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ ക്ലോസ് ആകും, ഇപ്പോൾ ആവശ്യമില്ല, അത് വീഡിയോയിൽ കാണിക്കാം. അടുത്തതായി വേണ്ടത് ഇതിൻ്റെ ലോഡിംഗ് സിസ്റ്റമൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിതിൻ്റെ പ്രധാന പ്രത്യേകത, ഇതും ഈ പറഞ്ഞതുപോലെ നമുക്ക് ആവശ്യമുള്ള സമയം മാത്രം എല്ലാം ചെയ്തു വെക്കാം. CO2 ഒക്കെ ഇട്ട് വെക്കാം. ആവശ്യമുള്ള സമയം മാത്രം ടൈറ്റ് ചെയ്യേണ്ട ഫെസിലിറ്റി ബെറേറ്റ 84 വിഭാഗത്തിനും ഒരുക്കിയിട്ടുണ്ട്. നോക്കാം. ആദ്യമായി നമ്മൾ കൈസറിൻ്റെ CO2 ആണ് ഉപയോഗിക്കുന്നത്. ഹൈ ഗ്രേഡ് CO2 ആണ് കൈസറിൻ്റെത്. കുറച്ചുകൂടി പവർ കാണുന്നുണ്ട് മറ്റ് CO2കളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. നോക്കാം. CO2 ആദ്യം നമ്മൾ ചേമ്പറിനകത്തേക്ക് വെച്ചു. ഓക്കെ, ഇപ്പോൾ CO2 ചാർജ് ആയിട്ടുണ്ട്. അടുത്തത് വേണ്ടത് ഈ സാധനം, മാഗസീൻ്റെ ഫുൾ വലിച്ച് പിന്നിലോട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ലോക്കുണ്ട്. ആ ലോക്കിലേക്ക് ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള BB 1 by 1 ആയിട്ട് നമ്മൾ ഇതിലേക്ക് നിറയ്ക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ പ്രധാന പ്രത്യേകത, ഇത് ഗണ്ണ്, ഇതിൻ്റെ മാഗസീൻ എല്ലാം നിർമ്മിച്ചിരിക്കുന്നത് നല്ല ശക്തമായ മെറ്റൽ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അല്പമാത്രയിൽ കയ്യിൽ നിന്ന് വീണാലൊന്നും ഒരു പ്രശ്നമില്ല. അങ്ങനെയാണ് കമ്പനി ക്ലെയിം ചെയ്തിട്ടുള്ളത്. 420 ഫീറ്റ് പെർ സെക്കൻഡ് നല്ലൊരു പവറും ബ്ലോ ബാക്ക് ഫെസിലിറ്റിയോടുള്ള നല്ലൊരു പവറും കൂടി കാണാൻ കഴിയുന്നുണ്ട്. നോക്കാം. ഇപ്പോൾ നമ്മൾ കുറച്ച് BB നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ BB ഇത് ആക്കുമ്പോൾ പെട്ടെന്ന് തെറിച്ചു പോകാൻ സാധ്യതയുള്ളതിനാൽ ഇതിൻ്റെ ഫ്രണ്ട് സൈസ്, കാരണം ഓരോ BBയും ഇവിടെയാണ് വന്നിട്ട് നിൽക്കുക. അതുകൊണ്ട് ഇത് നമുക്കൊന്ന് ജസ്റ്റ് കൈ കൊണ്ട് ക്ലോസ് ചെയ്ത് വെക്കാം, എന്നിട്ടൊന്ന് റിലീസ് ചെയ്യാം. ഇപ്പോൾ BB ആയി, CO2 ലോഡായി, എല്ലാം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതായി നമ്മളിതാ ഇതിൻ്റെ പിൻവശത്തേക്ക് ഇപ്പോൾ ലോഡായി, ഗണ്ണ് ലോഡായി. അപ്പോൾ ഇതിപ്പോൾ ട്രിഗർ ഞെക്കിയാൽ പൊട്ടില്ല. സേഫ്റ്റി മോഡിലല്ല ഉള്ളത്. ഇപ്പോൾ ഫയറിംഗ് മോഡിലങ്ങനെ തന്നെ പൊട്ടില്ല. കാരണം ഇത് ആദ്യം നമ്മളൊന്ന് ഫയറിംഗ് മോഡിലേക്ക് മാറ്റിയതിന് ശേഷം ഇത് പിന്നോട്ടേക്ക് വലിച്ച് മുന്നോട്ടേക്ക് വരണം. ഇപ്പോൾ ഇത് ഫയറിംഗ് മോഡിലേക്ക് വന്നിരിക്കുകയാണ്. നോക്കാം, നമ്മൾ വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും നമുക്കൊന്ന് നോക്കാം എത്രമാത്രം എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ബോട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ട്. എയർപ്രഷർ ടെസ്റ്റ് ചെയ്യേണ്ട സാധനങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് വെച്ചിട്ടുള്ളത്. നോക്കാം. ഒരു ബെറേറ്റ കമ്പനിയുടെ മറ്റ് 92FS വ്യത്യസ്തമായി ഇതൊരു ബ്ലോ ബാക്ക് ഫെസിലിറ്റി ഉള്ളത് കൊണ്ട് ചെറിയൊരു ഓരോ പെല്ലറ്റ് അടിക്കുന്നതിന് ഈ ഒരു ഫെസിലിറ്റിയിലാണ് ഇത് വർക്ക് ചെയ്യുക. നോക്കാം ഇതിൻ്റെ പവർ കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം വെള്ളം നിറച്ച് വെച്ചിരിക്കുന്ന ബോട്ടിലേക്കാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. നോക്കാം നമുക്കിതിൻ്റെ പെർഫോമൻസ്. രണ്ട് പെല്ലറ്റാണ് നമ്മൾ അടിച്ചത്. രണ്ട് പെല്ലറ്റിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വളരെ പവർഫുള്ളായിട്ട് തന്നെയാണ്. രണ്ട് പെല്ലറ്റ് വളരെ ഈസി ആയിട്ടത് തുറന്ന് പുറത്ത് പോയിട്ടുണ്ട്. അടുത്തത് വെച്ചിരിക്കുന്ന മറ്റ് സാധനങ്ങളിലേക്ക് കൂടി നമ്മളിതിൻ്റെ പെർഫോമൻസ് ടെസ്റ്റ് ചെയ്യുകയാണ്. നോക്കാം.
അതിൻ്റെ കുറച്ചാണ് ടെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഒരു മഗ്ഗിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്കതും നോക്കാം. ആ മഗ്ഗിൽ നിറച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഇതിലേക്ക് എത്രമാത്രം എഫക്റ്റ് ചെയ്യുന്നുണ്ട്. നോക്കാം. അത് കാണാം, കൃത്യമായിട്ട് കാണാൻ പറ്റും. അതിനെ തുളച്ച് അത് വ്യക്തമായിട്ട് കാണാം. മഗ്ഗിനെ തുളച്ച് ഉള്ളിലേക്ക് അറിയാം. അത്രയും ഹാർഡായിരിക്കുന്ന മഗ്ഗിനെ തുളച്ചിട്ട് ഉള്ളിലേക്ക് കയറിയിരിക്കുന്ന മഗ്ഗിൽ നിന്ന് വെള്ളം പുറത്ത് വരുന്നതും കാണാൻ പറ്റും. അടുത്തതൊരു ഗ്ലാസ്സിൽ വെള്ളം വെച്ചിരിക്കുന്നത്. ഇത് ഗ്ലാസ്സിൽ എത്ര എഫക്റ്റ് ചെയ്യും എന്നൊരു ഇതുകൂടി നമുക്ക് നോക്കാം. ഗ്ലാസ് ആകുമ്പോൾ നമുക്ക് കുറച്ച് കൊള്ളിക്കാൻ കുറച്ച് ആക്യുറസി ആവശ്യമാണ്. പൊളിഞ്ഞിരിക്കുകയാണ് അത് ഗ്ലാസ്. ഗ്ലാസ് പൊട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൽ അവശേഷിക്കുന്നത് എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും അതിനുശേഷം ഫയറിംഗ് മോഡുന്നത് സേഫ്റ്റിയിലിട്ടിട്ട് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഇതിലിപ്പോൾ അവശേഷിക്കുന്നത് വെറും 3-4 പെല്ലറ്റാണ്. ആ പെല്ലറ്റ് നമുക്ക് ആ ഒരു ചെടിച്ചട്ടിയിലെ ഒരു പ്ലാസ്റ്റിക് അതിലേക്ക് കൂടി അടിച്ചു നോക്കാം. അതിനുശേഷം നമ്മുടെ വീഡിയോ നമുക്ക് നിർത്താൻ സമയമായിരിക്കുന്നു. ഒന്ന് അതിനകത്തേക്കൊന്ന് കാണിച്ചു നോക്കാം. കഴിഞ്ഞു. എം ടി ആകുമ്പോൾ ഇത് ഈ ഒരു വിധത്തിൽ നിൽക്കും. അപ്പോൾ ഈ സാധനം ഒന്ന് പ്രസ് ചെയ്ത് വിടുക. ഇത് ഈ സൈഡിൽ മുഴുവനായിട്ട് നമ്മൾ അടിച്ച പെല്ലറ്റ്, ഒരു പെല്ലറ്റ് താണിട്ടുണ്ട്, ഇത് പെല്ലറ്റ് കുറച്ച് വലതുവശത്തും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും ഗണ്ണ് ഈ തോക്ക് Beretta 84 ആവശ്യമാണെങ്കിൽ എൻ്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നതായിരിക്കും. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. എവിടെ വേണമെങ്കിലും, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പാർസൽ ഫെസിലിറ്റി അവൈലബിൾ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒരു നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.